ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ക്യാരി ചെയ്യുന്ന ഡ്രഗ്സ്, എക്സാമ്പിളിന് പറഞ്ഞാൽ പെട്രോൾ ഡ്രഗ്സും അല്ലെങ്കിൽ അതുപോലെ തന്നെ LPG ഒക്കെ കണ്ടെയ്ൻ ചെയ്യുന്ന ഡ്രഗ്സിന്റെ ഒക്കെ പുറകില് ചില മെറ്റൽ ചെയിൻസ് ഭൂമിയിൽ തൊടത്തക്ക രീതിയിൽ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് ഞാൻ പറയാം. ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സിൽ ഹൈലി ഇൻഫ്ലമബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കൂടിയാണ് കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റാറ്റിക് ചാർജ് ഫോം ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താണ് സ്റ്റാറ്റിക് ചാർജിന്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഒരു സ്പാർക്ക് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് ആണ് കൊണ്ടുപോകുന്നതെങ്കിൽ. അപ്പോൾ ഉണ്ടാകുന്ന സ്റ്റാറ്റിക് ചാർജിനെ എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഉണ്ടാകുന്ന സ്റ്റാറ്റിക് ചാർജിനെ അപ്പോൾ തന്നെ എർത്ത് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ എർത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഇതേ ഡ്രഗ്സിൽ തന്നെ ഭൂമിയിൽ തൊടത്തക്ക രീതിയിൽ മെറ്റൽ ചെയിൻസ് തൂക്കിയിട്ടിരിക്കുന്നത്. സ്റ്റാറ്റിക് ചാർജ് ഫോം ചെയ്യുമ്പോഴും അത് ഉടനെ തന്നെ ഭൂമിയിലേക്ക് എർത്തും ചെയ്യപ്പെടും. അങ്ങനെ ഒരു സ്പാർക്കിന്റെ ചാൻസ് ഒഴിവാക്കാം. ഇതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.